ഹായ് ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സൈമാറ്റിക്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ആരെങ്കിലും എന്റെ ചാനൽ പുതിയതായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. വീഡിയോയുടെ താഴെയായിട്ട് റെഡ് കളറിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കാണും, അതൊന്ന് പ്രസ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ മാത്രമേ ഞാൻ ഒരു തവണ പുതിയ വീഡിയോ ഇടുമ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ, അപ്പോൾ മിസ് ചെയ്യാതെ കാണാനും സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ക്ലാസ് പ്ലസ് വൺ ക്ലാസ്സിലെ മാത്സിന്റെ കോംപ്ലക്സ് നമ്പേഴ്സിന്റെ ഒരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ടെൻത്ത് മാത്സ് ട്വൽത്ത് മാത്സിന്റെ ഒക്കെ വീഡിയോസ് ഉണ്ട്, അപ്പോൾ അത് കാണാത്തവർ അതൊക്കെ കാണുക, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഒരു കാര്യം പറയാം. റൂട്ട് ഓഫ് മൈനസ് ത്രീ, റൂട്ട് ഓഫ് മൈനസ് ത്രീ എത്രയാണ്? നമുക്കറിയാം നമ്മൾ എന്തെന്ന് എഴുതുന്നത്, റൂട്ട് ത്രീ ഐ എന്ന് എഴുതുന്നത്. അപ്പോൾ റൂട്ട് ഫോറ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിന്റെ ആൻസർ പ്ലസ് ഓർ മൈനസ് ടു എന്ന് എഴുതുന്നുണ്ട്. അപ്പൊ ചിലർക്കെങ്കിലും ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവും, ഇവിടെ പ്ലസ് റൂട്ട് ത്രീ ആയി ആണെങ്കിൽ ഒരു റൂട്ട് മൈനസ് റൂട്ട് ത്രീ ആയി, അങ്ങനെ രണ്ട് റൂട്ട് വരണ്ടേന്ന്. അപ്പൊ അതാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ റൂട്ട് ഓഫ് മൈനസ് ത്രീ എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം, റൂട്ട് ഓഫ് മൈനസ് വൺ ഇൻറ്റു റൂട്ട് ത്രീ എന്ന് എഴുതാം. ഓക്കെ, റൂട്ട് ഓഫ് മൈനസ് വൺ ഇൻറ്റു റൂട്ട് ത്രീ എന്ന് എഴുതാം. ഈ റൂട്ട് ഓഫ് മൈനസ് വൺ എന്താണ്? ഐ ആണ്. അപ്പോ ഐ റൂട്ട് ത്രീ, ഇങ്ങനെയാണ് ഐ റൂട്ട് ത്രീ വന്നത്. ഓക്കെ, അപ്പൊ എന്ത് വരില്ല? മൈനസ് റൂട്ട് ത്രീ ആയി വരില്ല. എന്ത് മാത്രമേ വരുള്ളൂ? റൂട്ട് ത്രീ ആയി മാത്രമേ വരുള്ളൂ. ഇപ്പൊ റൂട്ട് ഓഫ് മൈനസ് ഫൈവ് ആണെങ്കിൽ എന്ത് മാത്രമേ വരുള്ളൂ? റൂട്ട് ഫൈവ് ആയി എന്ന് മാത്രമേ വരുള്ളൂ, മൈനസ് റൂട്ട് ഫൈവ് ആയി എന്ന് വരില്ല. ഓക്കെ, നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. എക്സ്പ്രസ് ദ ഫോളോവിങ് ഇൻ ദ ഫോം ഓഫ് എ പ്ലസ് ബി ഐ. കുറച്ച് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, ഒരു രണ്ട് ക്വസ്റ്റ്യൻ, അതില് രണ്ടും എ പ്ലസ് ബി ഐ ഫോമിൽ റെപ്രസെന്റ് ചെയ്യാണ്. അപ്പൊ ഫസ്റ്റ് വൺ തന്നേക്കുന്നത് മൈനസ് ഫൈവ് ഐ ഇൻറ്റു വൺ ബൈ എയ്റ്റ് ഐ. നല്ല ഈസി ആണ് ഈ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ. ഒന്ന് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ മൈനസ് ഫൈവ് ബൈ എയ്റ്റ് ഐ സ്ക്വയർ. ഐ സ്ക്വയർ എന്താണ്? മൈനസ് വൺ. അപ്പൊ ഈ മൈനസും മൈനസും എന്ത് ചെയ്യും? ക്യാൻസൽ ആയിപ്പോ. ആൻസർ എന്തോരും ഫൈവ് ബൈ എയ്റ്റ്. നമ്മളോട് ചോദിച്ചേക്കുന്നത് എന്താ? എ പ്ലസ് ബി ഐ ഫോമുല റെപ്രസെന്റ് ചെയ്യണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഫൈവ് ബൈ എയ്റ്റ് പ്ലസ് ഇമാജിനറി പാർട്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് സീറോ ആയി കൊടുക്കുക. ഇപ്പൊ ഏത് ഫോമിലായി? എ പ്ലസ് ബി ഐ ആയി. ആ കോംപ്ലക്സ് നമ്പറിന്റെ റിയൽ പാർട്ട് എന്താ? ഫൈവ് ബൈ എയ്റ്റ്. ഇമാജിനറി പാർട്ട് എന്താ? സീറോ. ഓക്കെ, നെക്സ്റ്റ് തന്നിരിക്കുന്നത് മൈനസ് ഐ ഇൻറ്റു മൈനസ് ഐ ഇൻറ്റു ടു ഐ ഇൻറ്റു മൈനസ് വൺ ബൈ എയ്റ്റ് ഐ ഹോൾ ക്യൂബ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ മൈനസ് ടു ഐ സ്ക്വയർന്ന് ഇവിടെ വരും, ഇവിടെ എന്ത് വരും? ഇത് മൊത്തത്തിൽ ക്യൂബ് എടുക്കണല്ലേ. മൈനസ് വണ്ണിന്റെ ക്യൂബ് എന്ത് വരും? മൈനസ് വൺ തന്നെ, ഡിവൈഡഡ് ബൈ എയ്റ്റ് ഇൻറ്റു എയ്റ്റ് ഇൻറ്റു എയ്റ്റ് എന്ന് ഞാൻ അങ്ങനെ തന്നെ എഴുതുകയാണ്. ദെൻ ഐ ക്യൂബ്. ഓക്കെ, ഐ സ്ക്വയർ എന്താ? മൈനസ് വൺ. അപ്പൊ ആ മൈനസും ഈ മൈനസും കൂടി ക്യാൻസൽ ആയി പോവും. പിന്നെ ഈ ടു എയ്റ്റും കൂടെ കട്ട് ചെയ്ത ഇവിടെ ഫോറ് വരും. ഇനി ഐ ക്യൂബ് എന്താ? ഐ സ്ക്വയർ മൈനസ് വൺ ആണ്. ഐ ക്യൂബ് എന്താ? ഐ സ്ക്വയർ ഇൻറ്റു ഐ. മൈനസ് വൺ ഇൻറ്റു ഐ. അപ്പൊ മൈനസ് ഐ എന്ന് വരും അല്ലേ. അപ്പൊ മൈനസ് ഐ എന്ന് വരുമ്പോ എന്ത് ചെയ്യാം? മൈനസ് ഈ മൈനസ് ഇങ്ങനെ പോയിട്ട് ഇവിടെ എന്ത് വരും? ഐ എന്ന് വരും. ഇനി ജസ്റ്റ് ഇതൊന്ന് മൾട്ടിപ്ലൈ ചെയ്യാം. സിക്സ്റ്റി ഫോർ ഇൻറ്റു ഫോർ, ഐ ബൈ ടു ഫിഫ്റ്റി സിക്സ്. ഓക്കെ, അപ്പൊ ഇതിനെ എ പ്ലസ് ബി ഐ ഫോമിൽ എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം? റിയൽ പാർട്ട് ഒന്നും ഇല്ല, സോ സീറോ പ്ലസ് വൺ ബൈ ടു ഫിഫ്റ്റി സിക്സ് ഐ. ഓക്കെ, അപ്പൊ റിയൽ പാർട്ട് എന്താ? സീറോ. ഇമാജിനറി പാർട്ട് എന്താ? വൺ ബൈ ടു ഫിഫ്റ്റി സിക്സ്. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടി നോക്കാം. ഫൈവ് മൈനസ് ത്രീ ഐ ഹോൾ ക്യൂബിനെ എ പ്ലസ് ബി ഐ ഫോമിൽ എഴുതണം. ഞാൻ ജസ്റ്റ് ഒന്ന് ഫൈവ് മൈനസ് ത്രീ ഐ ഹോൾ ക്യൂബിനെ എ പ്ലസ് ഐ ബി ഫോമിൽ റെപ്രസെന്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ഇത് ഏത് ഫോമില? എ മൈനസ് ബി ഹോൾ ക്യൂബ് ഫോമില. എ മൈനസ് ബി ഹോൾ ക്യൂബ് എന്ന് പറഞ്ഞാൽ എന്താ? എ ക്യൂബ് മൈനസ് ത്രീ എ സ്ക്വയർ ബി പ്ലസ് ത്രീ എ ബി സ്ക്വയർ മൈനസ് ബി ക്യൂബ്. ഇവിടെ എ എന്താണ്? ഫൈവ് ആണ്. ബി എന്താണ്? ത്രീ എ ആണ്. അപ്പൊ എയുടെയും ബിയുടെയും പ്ലേസിൽ ഫൈവും ത്രീ എയും ഇട്ട് കൊടുക്കുക. അപ്പൊ ഫൈവ് ക്യൂബ് മൈനസ് ത്രീ ഇൻറ്റു ഫൈവ് സ്ക്വയർ ഇൻറ്റു ത്രീ ആയി പ്ലസ് ത്രീ ഇൻറ്റു ഫൈവ് ഇൻറ്റു ത്രീ ഐ സ്ക്വയർ മൈനസ് ബി ക്യൂബ് എന്ത് വരും? ത്രീ ഐ ഹോൾ ക്യൂബ്. ഓക്കെ,
ഫൈവ് ക്യൂബ് എന്താ? 125 അല്ലേ? മൈനസ് ഫൈവ് സ്ക്വയർ 25, 25 ഇൻറ്റു 3 75, 75 ഇൻറ്റു 3 225. ചെയ്ത് നോക്കാൻ പറ്റില്ലാത്തവര് ചെയ്ത് നോക്കുമ്പോഴും അത് തന്നെ കിട്ടുന്നത്. 225i പ്ലസ് 15 ഇൻറ്റു, അവിടെ എന്ത് വരും? 15 ഇൻറ്റു 9 i² ഐ സ്ക്വയർ എന്താ? മൈനസ് 1. അപ്പൊ മൈനസ് 15 ഇൻറ്റു 9 എന്ന് പറയുമ്പം 135. മൈനസ് 3 ക്യൂബ് എന്താ? 27. ഐ ക്യൂബ് എന്താ? മൈനസ് ഐ. ഐ സ്ക്വയർ മൈനസ് 1, മൈനസ് 1 ഇൻറ്റു ഐ, മൈനസ് ഐ. അപ്പൊ ആ മൈനസും മൈനസും കട്ടായി പോകും, പ്ലസ് 27 ആയി. അപ്പൊ എന്ത് വന്നു? 125 മൈനസ് 135 മൈനസ് 10 മൈനസ് 225 പ്ലസ് 27 മൈനസ് 198 ആയി. റിയൽ പാർട്ട് മൈനസ് 10, ഇമാജിനറി പാർട്ട് മൈനസ് 198. ഇനി ഒരു കോംപ്ലക്സ് നമ്പർ ഇസഡ് ഈക്വൽ ടു എ പ്ലസ് ഐ ബി, അതിന്റെ മോഡുലസ്, മോഡുലസ് ഓഫ് ഇസഡ്. മോഡുലസ് ഒക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും. മോഡുലസ് ഓഫ് ഇസഡ് എന്ന് പറയുമ്പോൾ റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ ആണ്. റൂട്ട് ഓഫ് റിയൽ പാർട്ട് സ്ക്വയർ പ്ലസ് ഇമാജിനറി പാർട്ട് സ്ക്വയർ. അപ്പൊ മോഡുലസ് ഓഫ് ഇസഡ് സ്ക്വയർ എന്ത് വരും? എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ. ഇനി ഇസഡ് കോൺജുഗേറ്റ് എന്ന് പറയും, ഈ മുകളിലിരുന്ന് ഇസഡ് ബാർ അല്ലെങ്കിൽ ഇസഡ് കോൺജുഗേറ്റ്. കോൺജുഗേറ്റ് ഓഫ് ഇസഡ് എന്ന് പറയുന്നത് ഇമാജിനറി പാർട്ടിന്റെ അവിടെയുള്ള സൈൻ മാത്രം തിരിഞ്ഞു വരും. ഇപ്പൊ ഇവിടെ എ പ്ലസ് ഐ ബി ആണ്, അത് എന്താവും? എ മൈനസ് ഐ ബി ആവും. നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. എക്സാമ്പിൾ ആയിട്ട് ഇസഡ് ഈക്വൽ ടു 3 പ്ലസ് i² അപ്പൊ മോഡുലസ് ഓഫ് ഇസഡ് എന്ത് വരും? റൂട്ട് ഓഫ് 3² + 2² ഓക്കെ. അപ്പൊ എന്തുവരും? റൂട്ട് ഓഫ് 9 + 4 റൂട്ട് 13. ഇനി ഇസഡ് കോൺജുഗേറ്റ് അല്ലെങ്കിൽ ഇസഡ് ബാർ എന്ത് വരും? എ മൈനസ് ഐ ബി. എ മൈനസ് ഐ ബി എന്ന് പറയുമ്പോൾ 3 - i × 2. എ പ്ലസ് ഐ ബി ആണെങ്കിൽ എ മൈനസ് ഐ ബി ആവും. ഓക്കെ, ഇനി നമുക്ക് ഇസഡ് ഇൻവേഴ്സ് കാണണം. ഇസഡ് ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ 1/z ആണ് അല്ലേ, വിച്ച് ഈസ് ഈക്വൽ ടു 1/z എന്താ? എ പ്ലസ് ഐ ബി. ഇനി ഇതിനെ മുകളിലും താഴെയും അതിന്റെ കോൺജുഗേറ്റ് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്തു, എ മൈനസ് ഐ ബി. ഓക്കെ, അപ്പൊ എന്ത് കിട്ടും? എ മൈനസ് ഐ ബി ഡിവൈഡഡ് ബൈ, ഇത് ഏത് ഫോമില? എ പ്ലസ് ബി ഇൻറ്റു എ മൈനസ് ബി. അപ്പൊ എ സ്ക്വയർ മൈനസ് ഐ ഇൻറ്റു ബി ഹോൾ സ്ക്വയർ. ഇവിടെ ബിയുടെ പ്ലേസിൽ എന്താ കിടക്കുന്നത്? ഈ ഹോൾ ഐ ബി ആണ് കിടക്കുന്നത്. അപ്പൊ ഐ ബി എടുക്കുക. അപ്പൊ എ സ്ക്വയർ മൈനസ് ഐ ബി ഹോൾ സ്ക്വയർ. ഇപ്പൊ എന്ത് വരും? എ മൈനസ് ഐ ബി ഡിവൈഡഡ് ബൈ എ സ്ക്വയർ മൈനസ് ഐ സ്ക്വയർ എന്താ? മൈനസ് 1. അപ്പൊ ആ മൈനസും മൈനസും പ്ലസ് ആവും, എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ. ഇവിടെ എ മൈനസ് ഐ ബി എന്താ? ശരിക്കും ഇസഡ് കോൺജുഗേറ്റ് ആണ്. ഡിവൈഡഡ് ബൈ എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ എന്താ? മോഡുലസ് ഓഫ് ഇസഡിന്റെ സ്ക്വയർ. അതായത് 1/z ഈക്വൽ ടു ഇസഡ് ബാർ ബൈ മോഡുലസ് ഓഫ് ഇസഡ് സ്ക്വയർ. അപ്പോ ഇസഡ് ഇൻറ്റു ഇസഡ് ബാർ ഇസ് ഈക്വൽ ടു മോഡുലസ് ഓഫ് ഇസഡ് സ്ക്വയർ. ഇത് പഠിച്ചു വയ്ക്കാം. ഓക്കെ, ഇത് പല ക്വസ്റ്റനിലും നമുക്ക് ചെയ്യാനുണ്ടാവും. മോഡുലസ് ഓഫ് ഇസഡ് 1 ഇൻറ്റു ഇസഡ് 2 നെ മോഡുലസ് ഓഫ് ഇസഡ് 1 ഇൻറ്റു മോഡുലസ് ഓഫ് ഇസഡ് 2 എന്ന് എഴുതാം. മോഡുലസ് ഓഫ് ഇസഡ് 1/z² നെ മോഡുലസ് ഓഫ് ഇസഡ് 1/z² എന്ന് എഴുതാം. ഓക്കെ, ഇനി സെഡ് 1 സെഡ് 2 ഹോൾ കോൺജുഗേറ്റിനെ ഇസഡ് 1 കോൺജുഗേറ്റ് സെഡ് 2 കോൺജുഗേറ്റ് എന്ന് എഴുതാം. സെഡ് 1 പ്ലസ് ഓർ മൈനസ് സെഡ് 2 കോൺജുഗേറ്റിനെ സെഡ് 1 കോൺജുഗേറ്റ് പ്ലസ് ഓർ മൈനസ് സെഡ് 2 കോൺജുഗേറ്റ് എന്ന് എഴുതാം. ഓക്കെ, ഇനി നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ ചെയ്യാം. ഫൈൻഡ് ദ മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് ഓഫ് 2 - 3i. കോംപ്ലക്സ് നമ്പർ ഇസഡ് ഈക്വൽ ടു 2 - 3i. ഇതിന്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് ആണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഇസഡ് ഇൻവേഴ്സ് ആണ് കാണേണ്ടത്. ഇസഡ് ഇൻവേഴ്സിന്റെ ഫോർമുല നമുക്കറിയാം, ഇസഡ് കോൺജുഗേറ്റ് ബൈ മോഡുലസ് ഓഫ് സെഡ് സ്ക്വയർ. ഇവിടെ ഇസഡ് കോൺജുഗേറ്റ് എന്താ? 2 + 3i. മോഡുലസ് ഓഫ് ഇസഡ് സ്ക്വയർ എന്താ? മോഡുലസ് ഓഫ് ഇസഡ് റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ. അപ്പൊ മോഡുലസ് ഓഫ് ഇസഡ് സ്ക്വയർ എന്ത് വരും? എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ. ഇവിടെ എ എന്താ? 2 - 2 = 4. ബി എന്താ? -3 - 3 2 = 9. അപ്പൊ 13 എന്ന് വരും.
അപ്പൊ നമുക്ക് ഇവിടെ എന്ത് എഴുതാൻ പറ്റും? 2 + 3i / 13. നമ്മൾ ഇങ്ങനെ എഴുതിയാൽ പോരാ, റിയൽ പാർട്ടും ഇമാജിനറി പാർട്ടും സെപ്പറേറ്റ് ചെയ്തിട്ട് എഴുതണം. അതായത് 2 by 13 + 3 by 13 i. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എക്സ്പ്രസ് ഫോളോവിംഗ് ഇൻ ഫോം a + ib ഫോം. അപ്പോ ക്വസ്റ്റ്യൻ തന്നേക്കുന്നത് 5 + √2i / 1 - √2i. അപ്പൊ ഇങ്ങനെ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ, ഫസ്റ്റ് നമ്മൾ കോൺജുഗേറ്റ് വെച്ചിട്ട് ഡിനോമിനേറ്ററിന്റെ കോൺജുഗേറ്റ് വെച്ചിട്ട് മുകളിലും താഴെയും മൾട്ടിപ്ലൈ ചെയ്യണം. ഡിനോമിനേറ്ററിന്റെ കോൺജുഗേറ്റ് എന്താ? 1 + √2i. അത് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാം, ഡിവൈഡ് ചെയ്യാം. അപ്പൊ എന്തുവരും? 5 × 1 + √2i + √2i × 1 + √2i / √2i × 1 + √2i. ഇനി ഒന്ന് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ എന്തുവരും? 5 + √2i + √2i + 2i² / √2i − √2i − √2i² റൂട്ട് ടു അല്ല, റൂട്ട് ടു ഇന്റു റൂട്ട് ടു വരും, −2i². ഇനി ഐ സ്ക്വയർ ഒക്കെ -1 ആണെന്ന് അറിയാം, അപ്പൊ അത് സൈൻ ചേഞ്ച് ചെയ്യാണ്. ഇവിടെ i² -1, അവിടെ പ്ലസ് ആയി, √2i ക്യാൻസൽ ആയിപ്പോയി. നമുക്കൊന്ന് 5 - 2 = 3, 3 + 6 √2i / 1 + 2 = 3. അപ്പൊ മോളിൽ നിന്ന് 3 കോമൺ എടുക്കാലോ, അപ്പൊ 1 + 2 √2i എന്ന് വരും. 3 പുറത്തെടുക്കുമ്പോ ഈ 3 ഈ 6 മാറി 2 ആവും, അങ്ങനെ. ഓക്കെ, അപ്പൊ 1 + 2 √2i എന്ന് കിട്ടും. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, i·-35. i·-35 നമുക്ക് എങ്ങനെ എഴുതാം? 1 / i·-35 എന്ന് എഴുതാം. ഓക്കെ, ഈ 1 / i·-35 നമുക്ക് എങ്ങനെ എഴുതാം? i·(i²)^(17) എന്ന് എഴുതാം. ഇത് 35 ഓഡ് ആണ്, സോ ഒരു ഐനെ മാറ്റി നിർത്തി i²(17) എന്ന് കൊടുത്തു. i²ന്റെ വാല്യൂ എന്താ? -1. അത് റീപ്ലേസ് ചെയ്തു. -1² 1 ആണ്, -1³ 1 ആണ്. അതായത് -1 പവർ ഈവൻ വരുമ്പോ എന്ത് വരും? പ്ലസ് വരും. ഓഡ് വരുമ്പോ, പവർ ഓഡ് വരുമ്പോ എന്ത് വരും? -1 എന്ന് തന്നെ വരും. ഇവിടെ പവർ ഓഡ് ആണ്, അപ്പൊ എന്ത് തന്നെ വരും? -1 എന്ന് തന്നെ വരും. അപ്പൊ -i. ഇനി പ്ലസ് ആയി വെച്ചിട്ട് മുകളിലും താഴെ മൾട്ടിപ്ലൈ ചെയ്തു. ഓക്കെ, അപ്പൊ i − i². i² എന്താ? -1. അപ്പൊ മൈനസും മൈനസും പ്ലസ് ആവും, ആൻസർ എന്ത് കിട്ടും? i എന്ന് കിട്ടും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ്, നെയ്ബേഴ്സ് ആരെങ്കിലും ഒക്കെ പ്ലസ് വൺ സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ബൈ.